പ്രിയമുള്ളവരെ, വലിയ പുതുമയുള്ള വിഷയമൊന്നുമല്ല, നമ്മൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എങ്കിലും അതിൻ്റെ ഒരു ഈ കാലത്തെ ഒരു പ്രസക്തി, നമ്മുടെ പുതിയ കാലത്തെ ഒരു പ്രസക്തിയെ പറ്റിയിട്ട് വളരെ കുറച്ച് കാര്യം മാത്രമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ആദ്യമായിട്ട് തന്നെ ഇത്തരത്തിലൊരു വലിയ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇതിൽ ആദ്യം നമ്മുടെ മാധ്യമ രംഗത്തെ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ പറയുമ്പോഴേ നമുക്ക് സഞ്ജയനെ മറന്നുകൊണ്ടൊന്നും തുടങ്ങാൻ പറ്റില്ല. 1936 സഞ്ജയൻ എഴുതിയ ഒരു ലേഖനം, സഞ്ജയനിൽ വന്ന ഒരു ലേഖനം രുദ്രാക്ഷ മാഹാത്മ്യത്തെക്കുറിച്ചാണ്. 1997 അത് നമ്മുടെ പാഠപുസ്തകങ്ങളുടെ ഭാഗമായിരുന്നു. പക്ഷെ പിന്നീട് പല കാരണങ്ങളുമുണ്ടാകാം അത് ഇപ്പോഴും നിലവിലില്ല. അതിൽ വന്ന പറങ്ങോടനും സഞ്ജയനും കൂടിയിട്ട് ഗതി കിട്ടാതെ ഇങ്ങനെ വരുമാനമൊന്നും ഇല്ലാതെ അലയുമ്പോൾ പെട്ടെന്ന് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇല്ലാതെ വായനശാലയുടെ പിരിവൊക്കെ നടത്തി അതിൻ്റെ കാശിന് ചായയൊക്കെ കുടിച്ച് ജീവിക്കുമ്പോൾ പെട്ടെന്ന് പറങ്ങോടൻ്റെ മനസ്സിൽ വരുന്ന ഒരാശയമാണ് പണം ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പ വിദ്യ. കയ്യിലുള്ള 100 രൂപ കൊടുത്തിട്ട് മലയാളത്തിലെ പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുക്കുക, ഒരു പുതിയ കാര്യം. അതിൻ്റെ പരസ്യത്തിൻ്റെ കൊടുത്തിരിക്കുന്ന ഇതാണ് അത്ഭുതം, അത്യത്ഭുതം, ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്നാണ് ഉപയോഗിച്ചവരെല്ലാം ഒന്നൊഴിയാതെ പറയുന്നത്. ഹിമാലയത്തിൽ നിന്നും ഞങ്ങൾ നേരിട്ട് വരുത്തിയ സാക്ഷാൽ ത്രയംബക രുദ്രാക്ഷങ്ങളെപ്പറ്റി നിങ്ങൾ ഇനിയും കേട്ടിട്ടില്ലെങ്കിൽ അത് കേൾക്കുമ്പോഴേക്ക് ഞങ്ങളുടെ സ്റ്റോക്ക് തീർന്നു പോയെന്ന് വരാവുന്നതാണ്. കഷ്ടിച്ച് 300 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ഈ രുദ്രാക്ഷങ്ങളിൽ ഓരോന്നും 10,000 ഉരു ത്രയംബക ഹൃദയമന്ത്രം ജപിച്ച് ആവാഹിക്കപ്പെട്ടതാണ്. ഹിമാലയ മഹാഗിരിയുടെ ഗഹുരങ്ങളിൽ ഒന്നിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാസിദ്ധനാണ് ഇവയെ സംസ്കരിച്ചിട്ടുള്ളത്. ഈ രുദ്രാക്ഷം കഴുത്തിൽ ധരിക്കുന്നവർക്ക് ലോകത്തിൽ അസാധ്യമായി യാതൊന്നും ഉണ്ടാവുകയില്ലെന്നും പറയുന്നത് അതിശയോക്തിയാണെന്ന് കരുതുന്നവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുകയേ വേണ്ടൂ. രുദ്രാക്ഷം 1 വില 1 കാ മാത്രം. 1 ഡസൻ ഒന്നായി വാങ്ങുന്നവർ 10 കാ മണി ഓർഡർ ചെയ്താൽ മതി. ഉടനെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ടും വിലാസം രുദ്രാക്ഷ സിദ്ധ ഡിപ്പോ, ഡിപ്പാർട്ട്മെൻറ്റ് K 379 കോഴിക്കോട്. അത് അതിൻ്റെ കൂടെ തന്നെ വേറെ ചില പത്രങ്ങളിൽ പലതരം പത്രങ്ങളുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന മദള മഹാത്മ്യം പോലെയുള്ള പത്രങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്ന വേറൊരു പരസ്യം കൂടി, ഇക്കണ്ടതൊന്നും കണക്കല്ല മന്നവ, പാശ്ചാത്യ ശാസ്ത്രങ്ങൾ കണ്ടതിലും അപ്പുറത്ത് ഇനിയും അനേകമനേകം രഹസ്യങ്ങളുണ്ടെന്ന് ബോധ്യമാകാത്തവർ ആരെങ്കിലുമുണ്ടോ? മന്ത്രത്തിൻ്റെ അത്ഭുത ഫലങ്ങളെക്കുറിച്ച് ഒരു അനുഭവമെങ്കിലും നേരിട്ടുണ്ടാവുകയോ പത്രങ്ങളിൽ വായിക്കുകയോ ചെയ്യാത്തവർ 1,000,000-ൽ 1 ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഞങ്ങളുടെ സിദ്ധ രുദ്രാക്ഷം, ത്രയംബക രുദ്രാക്ഷം വിശ്വസിപ്പിക്കും. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലേ? അവൾ നിങ്ങളിൽ വിരക്തി കാണിക്കുന്നുണ്ടോ? പരീക്ഷ പാസ്സാകുവാൻ സാധിക്കുന്നില്ലെന്ന് നിങ്ങൾ തീർച്ചപ്പെടുത്തി കഴിഞ്ഞുവോ? ഉദ്യോഗ കയറ്റത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഹതാശനായിരിക്കുവാണോ? നിങ്ങളുടെ രോഗം മാറുകയില്ലെന്ന് വൈദ്യന്മാർ തീർച്ചപ്പെടുത്തിയോ? വിവാഹം ചെയ്തിട്ട് ഒരു വ്യാഴവട്ടക്കാലത്തിലധികമായെങ്കിലും ഒരു കുട്ടിയുടെ മുഖം കാണാതെ മരിക്കേണ്ടി വരുമെന്നാണോ നിങ്ങളുടെ ഭയം? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ത്രയംബക രുദ്രാക്ഷം ഒന്ന് വരുത്തി ഉപയോഗിച്ച് നോക്കുക. ത്രയംബക രുദ്രാക്ഷത്തിൻ്റെ 1 റുപ്പികയെ വിലയുള്ളൂ. എത്ര പണം നിങ്ങൾ ചികിത്സക്ക് വേണ്ടിയും മറ്റുപായങ്ങൾക്ക് വേണ്ടിയും ചെലവാക്കി കൂട്ടത്തിൽ 1 റുപ്പികയ്ക്ക് ഒരവസാന പരീക്ഷ കൂടി കഴിച്ചുകൂട്ടുന്നു. ഈ 1 റുപ്പിക വെറുതെ പോവുകയില്ലെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഹിമാലയത്തിലെ സിദ്ധയോഗിയാണ് ഈ രുദ്രാക്ഷങ്ങളെ മന്ത്രഭൂതമാക്കിയിരിക്കുന്നത്. ഇന്ന് തന്നെ 1 എഴുതുക, ഉപയോഗിച്ച് തൃപ്തി അടയുക. 10 കാ മണി ഓർഡർ ചെയ്യുന്നവർക്ക് 12 രുദ്രാക്ഷം അയക്കും. സിദ്ധ രുദ്രാക്ഷ ഡിപ്പോ, ഡിപ്പാർട്ട്മെൻറ്റ് K 379 കോഴിക്കോട്. ഇത് 1939 വന്ന ഒരു ആക്ഷേപഹാസ്യമാണ്. ഇത് നമുക്ക് അന്ന് അതിന് ആ ലേഖനത്തിൽ തന്നെ അന്ന് അത് പ്രസിദ്ധീകരിച്ചാലുണ്ടാകാവുന്ന പത്രങ്ങളിൽ വരാവുന്ന അനുഭവ സാക്ഷ്യങ്ങൾ, അനുഭവസ്ഥരുടെ മറുപടികൾ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. സർ, നിങ്ങളുടെ രുദ്രാക്ഷം ധരിച്ചതിൻ്റെ ശേഷം ചിരകാലമായി ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യം 7 ദിവസത്തിനകം സാധിച്ചിരിക്കുന്നു. നന്ദി പറയുന്നു. 3 രുദ്രാക്ഷത്തിൻ്റെ വില ഇത് സഹിതം അയക്കുന്നു. സ്നേഹിതന്മാർക്ക് വേണ്ടിയാണ്. ഔസഫ് മാത്തൻ, BA. ഇത് 2016 ഡിസംബർ 22, മിനിഞ്ഞാദ്യത്തെ പത്രത്തിൽ വന്ന, നമ്മുടെ മലയാള പത്രത്തിലൊക്കെ വന്ന ഒരു പരസ്യമാണ്. എത്രയാ 80 വർഷം, എന്താ മാറ്റം! അന്ന് സഞ്ജയൻ ചെയ്തത് ഇത് നോക്കൂ. ഈ ദൈവത്തിനെയൊക്കെ വിട്ടു കഴിഞ്ഞ് ശബരിമലയിൽ പോകാൻ അയ്യപ്പൻ്റെ അനുഗ്രഹം വേണമെന്നൊന്നല്ല പറയേണ്ടത്. ഈ പരസ്യം കാണാനുള്ള ഭാഗ്യം അയ്യപ്പൻ സിദ്ധിച്ചു എന്നാണ് എനിക്ക് നൽകിയെന്നാണ്. മുട്ടുവേദനക്ക് ഉള്ള മല ചവിട്ടാൻ സാധിച്ചതിന് കാരണം
എനിക്ക് ഈ ഓർത്തോ ഹെർബ് കാണാനുള്ള അവസരം ഈ എന്താ അയ്യപ്പൻ നൽകിയെന്നാണ്. നമ്മുടെ ഒരു 80 കൊല്ലം കൊണ്ട് കേരള സമൂഹം മാറി എന്ന് നമ്മൾ അവകാശപ്പെടുന്നതിൽ പറ്റിയിട്ട് ഒന്നും കൂടി ഒരു ചിന്ത നമ്മൾ ചിന്തിക്കുന്നത് തന്നെയാണ്. എങ്കിലും എന്താണ്, എവിടെയാണ് പ്രശ്നം എന്നുള്ളതാണ് എനിക്ക് ഒന്ന് നമുക്ക് പരസ്പരം ആശയവിനിമയം ചെയ്യാനുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഭരണഘടന നമുക്കറിയാം, 51A(h) അനുച്ഛേദത്തിൽ പറയുന്നത് ശാസ്ത്രബോധം, മാനവികത, ശാസ്ത്രാന്വേഷണത്വര എന്നിവ പ്രോത്സാഹിപ്പിക്കേണ്ടത് പൗരന്മാരുടെ ചുമതലയും കടമയുമാണ് എന്നാണ്. ഇപ്പോഴും നമുക്കറിയാം നമ്മളെ ദേശീയഗാന വിവാദം ഒക്കെ നമ്മളെ രാജ്യസ്നേഹമൊക്കെ അളക്കുന്ന ഒരു തിരക്കിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ 51A(h)ൽ പറയുന്നത്, നമ്മളോട് സയൻറ്റിഫിക്കായിട്ട് സയൻറ്റിഫിക് ടെമ്പർ വളർത്തണമെന്ന്. അത് മാത്രം നമുക്ക് പറ്റില്ല, ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ ഭരണഘടനയുടെ പിന്നെ എഴുത്ത് അതിനെ വെച്ചുകൊണ്ട് നമ്മൾ അളന്ന് ഓരോരാളുടെയും രാജ്യസ്നേഹം അളക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത് ഒരു നമ്മുടെ ശാസ്ത്രം എന്ന് പറയുന്ന സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് അല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. നമ്മുടെ ഭരണഘടനയുടെ ശില്പികൾ ആയിരുന്നവർ അതിനെ ഉദ്ദേശിച്ചത്, ഇപ്പം നെഹ്റു അദ്ദേഹത്തിൻ്റെ പിന്നെ ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് ശാസ്ത്ര സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ളതാണ്. വാട്ട് ഈസ് നീഡഡ് ഈസ് ദ സയൻറ്റിഫിക് അപ്രോച്ച്, ദ അഡ്വഞ്ചറസ് ആൻഡ് അറ്റ് ക്രിട്ടിക്കൽ ടെമ്പർ ഓഫ് സയൻസ്, ദ സെർച്ച് ഓഫ് ട്രൂത്ത്, സെർച്ച് ഫോർ ട്രൂത്ത് ആൻഡ് ന്യൂ നോളജ്, ദ റിഫ്യൂസൽ ഓഫ് ആക്സെപ്റ്റ് എനിത്തിങ് വിതൗട്ട് ടെസ്റ്റിംഗ് ആൻഡ് ട്രയൽ, ദ കപ്പാസിറ്റി ടു ചേഞ്ച് പ്രീവിയസ് കൺക്ലൂഷൻസ് ഇൻ ദ ഫേസ് ഓഫ് ന്യൂ എവിഡൻസ്, ദ റിലയൻസ് ഓൺ ഒബ്സർവ്ഡ് ഫാക്ട് ആൻഡ് നോട്ട് ഓൺ പ്രീ കൺസീവ്ഡ് തിയറി, ദ ഹാർഡ് ഡിസിപ്ലിൻസ് ഓഫ് ദി മൈൻഡ്, ഓൾ ദിസ് ഈസ് നെസസറി നോട്ട് മിയർലി ഫോർ ദ അപ്ലിക്കേഷൻ ഓഫ് സയൻസ് ബട്ട് ഫോർ ലൈഫ് ഇറ്റ്സെൽഫ് ആൻഡ് ദ സൊല്യൂഷൻ ഓഫ് ഇറ്റ്സ് മെനി പ്രോബ്ലംസ്. ജവഹർലാൽ നെഹ്റു അന്ന് പറഞ്ഞതാ. പക്ഷേ നമ്മുടെ ഈ ഒരു കാര്യത്തിൽ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കുന്നതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. വെറുതെ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവില്ല. അതിൽ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് മാധ്യമങ്ങളെയാണ്. ഇപ്പം മാധ്യമം, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന പല നിർവചനങ്ങളിൽ ലോഡ് സ്പിരിച്വലും ലോഡ് ടെമ്പറലും കോമൺസുമായിട്ട് പറഞ്ഞിരുന്നു, ചർച്ച്, നോബിലിറ്റി, ടൗൺസ്മാൻ, അതിൽ നിന്നും അമേരിക്കയിലെത്തുമ്പോൾ ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യലും ഒക്കെ വന്നപ്പോൾ നമ്മൾ ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്ക് കണ്ടിരുന്നു. ഇപ്പോഴും വരുമ്പോൾ നമ്മൾ അതിന് 5th estate എന്നുള്ള രീതിയിൽ നവമാധ്യമങ്ങളും ബ്ലോഗുകളുടെയും നമ്മൾ അത്തരത്തിലും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാധ്യമങ്ങളുടെ ഒരു മാറ്റം എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു ഒരു ചിന്ത നമുക്ക് നല്ലതാണ്. നമുക്കറിയാം ഈ 1824 നമ്മുടെ ആദ്യ അച്ചടി തുടങ്ങുന്നത് തൊട്ടിട്ട് ഈ 1990 വരെയുള്ള 165 വർഷങ്ങൾ അച്ചടി രംഗത്തുണ്ടായ മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ തുടങ്ങിയ പ്രധാനമായിട്ടുള്ള പ്രിൻ്റ് മീഡിയയിൽ തുടങ്ങിയിരിക്കുന്ന പലതും ചിലപ്പോൾ ചില കുടുംബങ്ങളുടെ, ചില ട്രസ്റ്റുകളുടെ ഒക്കെ ഒരു അല്ലെങ്കിൽ മത സ്ഥാപനങ്ങളുടെ ഒക്കെ നേതൃത്വത്തിലാണ്. എങ്കിലും അവരുടെ ഒരു ചില ലക്ഷ്യങ്ങളുണ്ടായെങ്കിൽ കൂടി അവയുടെ ഒരു ഈ മാധ്യമങ്ങളിലൂടെ ഒരു വളർച്ചയുടെ ഭാഗമായിട്ട് കൊളോണിയൽ ആധുനികത നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, വളരെ ഘട്ടം ഘട്ടമായിട്ട് നമുക്കത് വന്നിട്ടുണ്ട്. നമ്മുടെ സാഹിത്യ രൂപങ്ങളിലുണ്ടായിരുന്ന മാറ്റം, പിന്നെ പാശ്ചാത്യ സാഹിത്യത്തെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്, പുതിയ സാഹിത്യ രൂപങ്ങളുടെ മാറ്റങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നത്, വായനക്കാരിലേക്ക് എത്തിച്ചതിനൊക്കെ ഈ നമ്മുടെ പത്രമാധ്യമങ്ങളോ അല്ലെങ്കിൽ മാസികകളോ ഒക്കെ വലിയ പിന്നെ സ്ഥാനമുണ്ട്. അതേപോലെ തന്നെ ലോകാവബോധ രൂപീകരണം, നമ്മുടെ മറ്റ് ലോകത്തെ പറ്റിയിട്ടുള്ള നമ്മുടെ കൺസെപ്റ്റുകൾ വായന, നമുക്ക് പാഠപുസ്തകങ്ങളിൽ നമുക്കുണ്ടായിരുന്നത് 10-15 വർഷം കൂടുമ്പോൾ മാത്രം പുതുക്കപ്പെട്ടിരുന്ന പാഠപുസ്തകങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതിന് പകരം ഏറ്റവും പുതിയ ലോക അവബോധം നമുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്രങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സാമൂഹ്യ നവോത്ഥാനത്തിനുള്ള സാമൂഹ്യ മാറ്റങ്ങൾക്കുള്ള ഒരു വലിയ സഹായമായിട്ട് മാധ്യമങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം തൊട്ടിട്ടുള്ള ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒക്കെ വളർച്ചയിൽ അതിനൊരു പിന്നെ ഒരു സഹായ ഘടകമായിട്ട് മാധ്യമങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ പല കാര്യങ്ങളിലും നമുക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ 90 എത്തുമ്പോഴേക്കും നമുക്കറിയാം 12 ലക്ഷം വായനക്കാരുണ്ടായിരുന്നത് 2013 40 ലക്ഷം ആയിട്ട് നമ്മുടെ പത്ര ഈ ഇതേപോലത്തെ മാധ്യമങ്ങളുടെ പിന്നെ സർക്കുലേഷൻ കൂടിയതായിട്ടാണ് നമ്മൾ കണക്ക്.
അപ്പോൾ അതേപോലെ ടെലിവിഷൻ, 84 ടെലിവിഷൻ കാലം ആരംഭിക്കുന്നു. 20 കൊല്ലം കൊണ്ട് നമ്മൾ 6 ചാനൽ ഉണ്ടായിരുന്നു, 30 കൊല്ലം കൊണ്ട് 40 ചാനലിലേക്കായിട്ട് വലിയ വിധത്തിലുള്ള ഈ മാധ്യമ അതിപ്രസരം എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധത്തിലുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലും വലിയ, ഇപ്പോൾ നമുക്ക് പറഞ്ഞ വളരെ സാധാരണക്കാരിൽ പോലും ഈ പുതിയ ഇൻ്റർനെറ്റിൻ്റെ ഫെസിലിറ്റി ലഭ്യമാകുന്ന വിധത്തിലേക്കുള്ള ഒരു സാമൂഹ്യമായ മാറ്റവും ഉണ്ടായിട്ടുണ്ട്. ഇതിലെ ഒരു പ്രധാനമായിട്ട് നമുക്ക് കാണാവുന്നതൊരു മാധ്യമ സാക്ഷരത വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരും വായിക്കുക എന്നുള്ള ഒരു ശീലം, അതേപോലെ സ്ത്രീകളുടെ മാധ്യമ പ്രാപ്യത. പണ്ടുണ്ടായിരുന്നത് വായനശാലകളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ആ പുരുഷന്മാരുടെ വായന മാത്രമായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. സ്ത്രീകൾക്ക് വളരെ കുറച്ച്, വലിയ ഉന്നത കുല ജാതകൾക്കായിട്ടുള്ളവർക്ക് മാത്രം ലഭ്യമായിരുന്ന വായന എന്ന് പറയുന്ന സൗഭാഗ്യം ഈ പത്രമാധ്യമങ്ങളുടെയും അതിന് ബദലായിട്ട് വന്ന മറ്റ് മാസികകളുടെയും ആഴ്ചപ്പതിപ്പുകളുടെയും പ്രചാരത്തോടുകൂടി സ്ത്രീകളുടെ ഇടയിലുള്ള വായന എന്ന് പറയുന്ന ഒരു സാധനത്തിൽ വലിയ മാറ്റമുണ്ടായി. അതേപോലെ അഭിപ്രായ രൂപീകരണ ശേഷിയും സാമൂഹിക ഇടപെടൽ ശേഷിയും നിർമ്മിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ ഈ മാധ്യമങ്ങൾ. അതേപോലെ ആ പ്രാന്തവൽക്കരിക്കപ്പെട്ടു എന്ന് നമ്മൾ എപ്പോഴും ഇങ്ങനെ വേവലാതി കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദിവാസി ദളിത് ദുർബല വിഭാഗങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ കുറേശ്ശെങ്കിലും വല്ലപ്പോഴും ഒക്കെ ഒരു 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 രസത്തിന് വേണ്ടി എന്നുള്ള രീതിയിൽ പോലും പതുക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ട് വന്നിട്ടുണ്ട്. അവർ അതുകൊണ്ട് മെയിൻ സ്ട്രീമിലേക്ക് വരുന്നതിനുള്ള ചില സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഒരു വിപണിനിഷ്ഠമായിട്ടുള്ള, ഉപഭോഗനിഷ്ഠമായിട്ടുള്ള ജീവിത മൂല്യങ്ങളുടെ വ്യവസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ എല്ലാ മാധ്യമങ്ങളും, ഇടത് വലത് അല്ലാതെ മത സംഘടനകളുടെ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളിലോ അങ്ങനെയല്ലാതെ കുടുംബങ്ങളോ ട്രസ്റ്റുകളോ നടത്തുന്ന എല്ലാ പത്ര മാധ്യമങ്ങളുടെയും ഒരു അടിസ്ഥാനപരമായിട്ട് അവരെത്തിച്ചിരിക്കുന്നത് വിപണിനിഷ്ഠവും ഉപഭോഗനിഷ്ഠവുമായിട്ടുള്ള ജീവിത മൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ്. അതേപോലെ തന്നെ വ്യാജ പൊതുമണ്ഡലങ്ങളുടെ നിർമ്മിതി അതിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനു മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയം, അതേപോലെയുള്ള ആൾക്കാർ സാഹിത്യ രംഗത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു പൊതു സമ്മതിയും അവരുടെ ഒരു പ്രത്യേക ഒരു അവർക്കൊരു പ്രത്യേക പദവി സമൂഹം നൽകുകയൊക്കെ ചെയ്യുക മാത്രമേ ഉണ്ടായിരുന്നു. അതിന് പകരം പുതിയ ഒരു കാലത്ത് ഈ, അതായത് ജാതി അടിസ്ഥാനത്തിൽ, വർഗാടിസ്ഥാനത്തിൽ ഒക്കെ സ്വത്വവാദങ്ങളൊക്കെ വരുന്നതോടുകൂടിയിട്ട് പ്രത്യേക ഗ്രൂപ്പുകൾ, ഇനി കുടുംബങ്ങൾക്ക് അടക്കം ഉള്ള ഒരു പ്രത്യേക പരിഗണനകൾ കിട്ടുന്ന പുതിയ ഒരു പൊതുമണ്ഡലങ്ങളുടെ നിർമ്മിതിയിലേക്ക് ഈ നമ്മുടെ കേരളീയ സമൂഹത്തെ മാറ്റുന്നതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. അതേപോലെ തന്നെ വർഗീയത എന്ന് പറയുന്നത് അങ്ങനെ മോശമുള്ള ഒരു കാര്യമൊന്നല്ല. വർഗീയത അല്പം അത്യാവശ്യമൊക്കെ ഈ വർഗീയതയെ നമ്മൾ താലോലിക്കണം. മൃദുവർഗീയത എന്നൊക്കെ പറയുന്നതിൽ അപ്പുറത്ത് തന്നെ നേരിട്ടുള്ള വർഗീയത തന്നെ അത് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് മാധ്യമങ്ങൾ നമ്മളെ മാനസികമായിട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ മാധ്യമങ്ങളുടെ ഒരു കാലത്ത് പണ്ടുണ്ടായിരുന്നത് നമുക്കറിയാം, കൃത്യമായിട്ട് അവരുടെ മൂലധനം എവിടെ നിന്നായിരുന്നു നമുക്കറിയാമായിരുന്നു. കൃത്യമായിട്ട് അവർക്ക് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ കച്ചവട താല്പര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ കൂടി പുതിയ കാലത്ത് വന്നിരിക്കുന്ന പുതിയ ചാനലുകൾ, പുതിയ പത്രങ്ങൾ, അവയുടെ ഒക്കെ നിഗൂഢമായ സാമ്പത്തിക സ്രോതസ്സുകൾ നമുക്കറിയില്ല. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര പണം ഇറക്കുന്നത്, ഇവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്, ഇവർക്ക് കിട്ടുന്ന പണം എന്തിനു വേണ്ടിയിട്ടാണ്, ഇവർ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് ഈ പത്രം അല്ലെങ്കിൽ ചാനലുകൾ കൊണ്ട് എന്നുള്ള രീതിയിൽ പൂർണ്ണമായിട്ട് മനസ്സിലാകാത്ത വിധത്തിലുള്ള നിഗൂഢതകളുള്ള ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ഭരണകൂട ഇടപെടലുകൾ പണ്ടൊക്കെ ഉണ്ടായിരുന്ന മിനിമം എങ്കിലുമായി പോലും ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന പത്ര മാധ്യമങ്ങളുടെ മുകളിൽ എല്ലാവിധത്തിലുള്ള നിയന്ത്രണങ്ങൾക്കും പുതിയ ഭരണകൂടങ്ങൾ, അതിൽ എന്ത് വന്നു കഴിഞ്ഞാലും അതിനെ സെൻസർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോവുകയും ഭരണകൂടത്തിൻ്റെ കീഴിൽ ഒരു സാധുവായിട്ട് ജീവിക്കാൻ വേണ്ടി എല്ലാ പത്രങ്ങളും അല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങളും പുതിയ കാലത്ത് പുതിയ വേഷം കിട്ടുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ് ഒരു സ്ത്രീവിരുദ്ധതയുടെ ഒരു മാധ്യമലോകം. മാധ്യമലോകത്തിലുണ്ടായിരുന്ന എല്ലാ കാഴ്ചകളുടെയും എല്ലാ വാർത്തകളുടെയും ഒരു പുരുഷ കണ്ണോടുകൂടി തന്നെയാണ് എല്ലാ വാർത്തകളും എഴുതപ്പെടുന്നത്. അവിടെ ആരെഴുതിയാലും ഡെസ്കുകളിലുണ്ടാകുന്ന ഒരു പുരുഷാധിപത്യം, വാർത്തകളുടെ ഒരു പുരുഷാധിപത്യം ഉണ്ട്. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് വായിക്കാൻ മനസ്സിലാവും. സവർണതയുടെ കൈവരുന്ന മേൽക്കോയ്മ, കീഴാളതയുടെ അഭാവവും നമുക്ക് കൃത്യമായിട്ട് പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലും കാണാൻ പറ്റും. അതേപോലെ ദൃശ്യവൽകൃതവും ശരീരകേന്ദ്രിതവുമായിട്ടുള്ള സെൻസേഷണലിസത്തിൻ്റെ വ്യാപനം, അതാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള എന്ത് വാർത്തകളെയും സെൻസേഷണലാക്കാൻ വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വ ശ്രമങ്ങൾ. അതിൻ്റെ ഉണ്ടായിരുന്ന ദൃശ്യപരതയെ പൊലിപ്പിക്കുക എന്നുള്ളത്, അതായത് വാർത്തയുടെ ഫാക്റ്റുകൾ
ആളെക്കാളും കൂടുതൽ എങ്ങനെയാണ് ഇത് വായിപ്പിക്കുക, അല്ലെങ്കിൽ ആൾക്കാരുടെ എങ്ങനെയാണ് ഇക്കിളിപ്പെടുത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെ സുഖിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് വാർത്തകളെ വളച്ചൊടിക്കുന്ന ഒരു രീതി, അതായത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം എന്നുള്ള രീതിയിലായാൽ പോലും അങ്ങനെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ ഒരു തിരിച്ചുപോക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഇടതുപക്ഷ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പുരോഗമന ആശയക്കാരൊക്കെ ആരംഭിച്ച പത്രങ്ങളിലും ഒക്കെ ഈ ഒരു പിന്നെ തിരിച്ചുപോക്ക് അവരും എന്ത് ചെയ്യുന്നു, നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്നും വിപരീതമായിട്ടുള്ള ഒരു തരം തിരിച്ചുപോക്ക് അവർ മാധ്യമ വ്യതിയാനം പക്ഷവ്യതിയാനം തന്നെ അവർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മാറാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ മാധ്യമ മുതലാളിത്തത്തിനും പണ്ടേ പഴയതും പുതിയതുമായിട്ടുള്ള വലിയ വ്യത്യാസങ്ങൾ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പണ്ടുണ്ടായിരുന്ന ഒരു ഇവാഞ്ചലിക്കൽ സ്വഭാവം, അവർക്ക് പറയാനുള്ള മനോരമ കാണുന്ന അവർക്ക് പറയാനുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനം, അവർക്ക് പറയാനുള്ള ആശയങ്ങൾ വീണ്ടും വീണ്ടും പല രൂപത്തിൽ വാർത്തകളുടെയോ അല്ലെങ്കിൽ പരസ്യങ്ങളുടെയോ രൂപത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു രീതിയിൽ നിന്നും മാറി അത് കച്ചവട താല്പര്യങ്ങളെ എങ്ങനെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ അവരുടെ ഇവാഞ്ചലിക്കൽ സ്വഭാവം പോലും മാറ്റാൻ വേണ്ടി അവർ സന്നദ്ധമാകുന്നുണ്ട്. അതേപോലെ തന്നെ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ തൊഴിൽ സുരക്ഷിതത്വം, അവരുടെ നിലനിൽപ്പ്, കാരിയർ എന്നിവയെ ആശ്രയിച്ചുകൊണ്ട് മുതലാളി ഈ മാധ്യമ മുതലാളിക്ക് വേണ്ടിയിട്ട് രീതിയിൽ അവരുടെ എല്ലാ സങ്കല്പങ്ങളെയും അടിയറവ് വെച്ചുകൊണ്ടുള്ള പുതിയ എഴുത്തിന് പുതിയ എഴുത്തുകാർ സന്നദ്ധമാകുന്നു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതിൽ തന്നെ മനഃപൂർവ്വമായിട്ടുള്ള വ്യാജ വാർത്തകൾ, മനഃപൂർവ്വം തന്നെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു ട്രെൻഡ് വരുന്നു. അതേപോലെ പല മാധ്യമങ്ങൾ പല ലോകങ്ങൾ തന്നെ, ഒരു മാധ്യമ ലോകം എന്ന് പറയുന്നത് മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു ലോകമായിരിക്കാം, മാധ്യമങ്ങളുടെ രാഷ്ട്രീയാധിഷ്ഠിതമായിട്ടുള്ള ഒരു മാധ്യമ ലോകം, ധനത്തിൽ മാത്രം ഊന്നിക്കൊണ്ടുള്ള ഒരു മാധ്യമ ലോകം, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള മാധ്യമ ലോകങ്ങൾ പണ്ടുണ്ടായിരുന്ന നമ്മൾ അല്പമെങ്കിലും വിചാരിക്കുന്ന നിഷ്പക്ഷമായിട്ടുള്ള ഒരു മാധ്യമ ലോകം എന്നുള്ളത് അപ്രസക്തമാക്കിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശങ്ങളോടുകൂടിയുള്ള മാധ്യമ ലോകങ്ങൾ, ഒരു പത്രം എന്തായിരിക്കും പറയുക എന്ന് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഒരു ചാനലിൽ എന്താണ് കാണുക എന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്ന വിധത്തിൽ വളരെ പരിമിതമായിട്ടുള്ള രീതിയിലേക്ക് അവരുടെ ആശയങ്ങളെ മാറ്റിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം. ഇതിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു സാധനത്തിൽ വരുന്നതിൽ ശാസ്ത്രചിന്തയുടെ ഒരു കുറവ് ഉണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ട്. അതിന് കാരണങ്ങൾ ആരൊക്കെയായിരിക്കാം, നമുക്ക് ഒറ്റയ്ക്ക് ഒരാളെ മാത്രം ഒരു പ്രത്യേക ഒരു കൃത്യമായിട്ടുള്ള ഒരു കാരണം കണ്ടെത്താനൊന്നും പറ്റില്ല. എങ്കിലും അതിൻ്റെ ഒരു പ്രധാന ഘടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രിൻ്റ് മീഡിയക്കുണ്ട്. പ്രിൻ്റ് മീഡിയയുടെ ഒരു വിശ്വസ്തത എന്ന് പറയുന്ന ഒരു സാധനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ അവരുടെ ഒരു ഉത്തരവാദിത്വം അവർ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം നമുക്ക് നിലനിൽക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങൾ അവർ പറയും, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള വാർത്തകളും അല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വാർത്തകൾ കൊടുത്താൽ മാത്രമേ സർക്കുലേഷൻ കൂടൂ എന്നുള്ള ഒരു ന്യായം അവർ പറയുന്നുണ്ട്. അത് ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. അതേപോലെ തന്നെ നമുക്കറിയാം ഈ പരോപകാര കിംവദന്തികൾ, നേരത്തെ സാറ് പറഞ്ഞു ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പത്രമാധ്യമങ്ങളിൽ മാത്രമല്ല ന്യൂ മീഡിയയിലും ഉള്ളത് കിംവദന്തികൾ, പരോപകാര കിംവദന്തികൾ എന്ന് നമ്മൾ പറയുന്ന മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാകുന്ന വലിയ, ഞാനൊരു വലിയ സഹായം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ എത്തിനിക്ക് ഹെൽത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പുകൾ പടച്ചുവിടുന്ന പൊട്ടത്തരങ്ങൾ കണ്ണും ചിമ്മി ഓരോരാളും ഫോർവേഡ് ചെയ്യുമ്പോൾ പ്രശ്നം സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏറ്റവും ബേസിക്കായിട്ടുള്ള നമ്മുടെ പിന്നെ ശാസ്ത്രബോധത്തിനെ പോലും നമ്മൾ അപമാനിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു സാധാരണ ഒരു മനുഷ്യന് കോമൺ സെൻസ് കൊണ്ടുണ്ടാകേണ്ട ഒരു ശാസ്ത്രബോധമുണ്ട്, ഇത്രയും കാലം ജീവിച്ച ഒരു ഈ സമൂഹത്തിൽ ജീവിച്ചത് കൊണ്ടുണ്ടായ ഒരു ശാസ്ത്രബോധമുണ്ട്. അതുപോലും നമ്മൾ പരിഗണിക്കാതെ നമ്മൾ കിട്ടിയത് മുഴുവൻ അപ്പോഴും തന്നെ നമ്മൾ പിന്നെ ഫോർവേഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റേഡിയോ വാർത്തകളുടെ ഒരു ഘടകം നമുക്കറിയാം, നമ്മുടെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ മാത്രമായിരുന്നു റേഡിയോ പ്രക്ഷേപണം ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു വാണിജ്യ പിന്നെ താല്പര്യങ്ങളോടുകൂടിയിട്ട് പിന്നീട് പ്രൈവറ്റ് കമ്പനികൾക്കും റേഡിയോ പ്രക്ഷേപണം കൊടുക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം. ഈ റേഡിയോയിന് നമുക്ക് പണ്ടേ ഉണ്ടായിരുന്ന ഒരു വിശ്വാസം, റേഡിയോ എന്ന് പറയുന്നത് ഒഫീഷ്യലായിട്ടുള്ള ഒരു വളരെ വിശ്വസനീയമായിട്ടുള്ള ഗവൺമെൻറ് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളാണ് എന്നുള്ള ഒരു ധാരണയെ ഇവിടെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ ആകാശവാണിയെപ്പോലുള്ള റേഡിയോ നിലയങ്ങൾ, വടക്കഞ്ചേരിയെ പോലെയുള്ള ആൾ പറഞ്ഞ വിഡ്ഢിത്തങ്ങൾ, അയാളുടെ രാവിലത്തെ പ്രൈം ടൈമിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ശരിക്കുള്ള റേഡിയോയുടെ ആകാശവാണിയുടെ ഒരു പ്രക്ഷേപണമാണ് അവർ കൊടുക്കുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ അവരുടെ പരസ്യ ആയിട്ടുള്ള
പിന്നെ പ്രക്ഷേപണം നടത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു, വളരെ കാലം. വളരെ തമാശ ഉണ്ടായിരുന്നത് കണ്ണൂര് നമ്മളിത്രയും പിന്നെ പുരോഗമന ആശയക്കാരെന്നൊക്കെ പറയുന്ന ആൾക്കാർ അവരുടെ എന്താ സുജീവിതം എന്തെങ്കാണ്ട് പറയുന്ന വടക്കഞ്ചേരിയുടെ ഒരു പരിപാടി നിർത്തിയതിന് കേരള ചരിത്രത്തിൽ തന്നെ ഒരു ആകാശവാണിയിലേക്ക് ഒരു പരിപാടി നിർത്തിയതിനെതിരെ ജാഥ നടത്തിയ ഒരു സ്ഥലമാണ് നമ്മൾ കണ്ണൂർ. കണ്ണൂർ റേഡിയോ നിലയത്തിലേക്ക് ജാഥ നടത്തി കളഞ്ഞിരുന്നു ആൾക്കാർ. അദ്ദേഹം പെയ്ഡാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ വെറും മന്ദബുദ്ധികളായ ആരാധകന്മാരാണെങ്കിൽ കൂടി, അത്തരത്തിലുള്ള ഒരു പരിപാടി അദ്ദേഹം മുഴുവൻ പറഞ്ഞിരുന്നത് മുഴുവൻ ശാസ്ത്രവിരുദ്ധമായിരുന്നു. വളരെ ബേസിക് സയൻസ് പോലും ഇല്ലാതെ വിഡ്ഢിത്തങ്ങൾ അദ്ദേഹം രാവിലെ 7:30 നമ്മുടെ റേഡിയോയിലൂടെ ഒരു കൊല്ലം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ ഇപ്പോൾ നമുക്ക് നമ്മുടെ പരസ്യങ്ങളിൽ കാണുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ രാംദേവിനെ പോലുള്ള ആൾക്കാർ ചെയ്യുന്ന കൊടുക്കുന്ന പരസ്യങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് ഇന്ത്യയിലെ നമ്മുടെ മാജിക് റെമഡീസ് ആക്ടിൻ്റെ ലംഘനമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 1954 ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് ഒബ്ജക്ഷണബിൾ അഡ്വർടൈസ്മെൻ്റ് ആക്ട് ഉണ്ട്, അതിൻ്റെ ലംഘനമാണ് ഈ ചെയ്യുന്ന മുഴുവൻ പരസ്യങ്ങൾ. ഒരുവിധം കേരളത്തിലെ ആയുർവേദ രംഗത്ത് നടക്കുന്ന എല്ലാ പരസ്യങ്ങളും തന്നെ ഈ നിയമം നിലവിൽ നിൽക്കുമ്പോൾ അതിൻ്റെ നേരിട്ടുള്ള ലംഘനമാണ്. അത്തരത്തിലുള്ള ഒരു പരസ്യം കൊടുക്കാൻ പറ്റില്ല. രാംദേവിൻ്റെ ഒരുവിധം എല്ലാ പരസ്യങ്ങളും ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. നമുക്കറിയാം അത് എന്തൊക്കെയാണ് പ്രോഹിബിറ്റ് ചെയ്യുന്നത്. ലോ പ്രോഹിബിറ്റ് അഡ്വർടൈസിങ് ഓഫ് ഡ്രഗ്സ് ആൻഡ് റെമഡീസ് ഫോർ ഇൻഡ്യൂസിങ് മിസ്കാരേജ് ഓഫ് പ്രിവെൻറ്റിംഗ് കൺസെപ്ഷൻ ഇൻ വുമൺ, ഇംപ്രൂവിംഗ് ഇൻ മെയിൻറ്റെയിനിങ് ദ കപ്പാസിറ്റി ഓഫ് സെക്ഷൽ പ്രഷർ, കറക്ഷൻ ഓഫ് മെൻസ്ട്രൽ ഡിസോർഡേഴ്സ്, അങ്ങനെ കുറേ 57 രോഗങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ ഇത്തരം രോഗങ്ങളെ ചികിത്സിച്ച് മാറ്റാം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഇന്നത്തെ നിയമം ഇതിൽ കുറേ 14 രോഗങ്ങളൊക്കെ നമുക്കിപ്പോൾ ചികിത്സിച്ച് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ കൂടി ആ നിയമം ഉണ്ടാകുന്ന കാലത്ത് അത്രയും ചികിത്സകളൊന്നും സാധ്യമല്ലാതിരുന്നുണ്ടായിരുന്നു. അതിന് പരിഷ്കരിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള രോഗങ്ങൾ മാറ്റാം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആര് പരസ്യം കൊടുത്തു കഴിഞ്ഞാലും അത് ഈ നിയമപ്രകാരം തെറ്റാണ്. ഒരു 6 വരെ തടവ് ശിക്ഷ കിട്ടേണ്ട ഒരു കുറ്റമാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഈ നിയമം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് പാലിക്കുന്നില്ല. അതിൽ പല കാരണങ്ങളുണ്ട്. നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ബോധവൽക്കരിക്കുകയും നമ്മളെ സാമൂഹ്യ ധർമ്മങ്ങളെ പറ്റിയിട്ട് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പത്രങ്ങളും, ഇത് മാതൃഭൂമി പത്രത്തിലൊക്കെ വന്ന പരസ്യ ഈ കഴിഞ്ഞ ആഴ്ച കൂടി നമുക്കറിയാം കൊടുത്തിരിക്കുന്ന എന്താ, വെറും 3 കേൾവിയില്ലാത്തവർക്ക് ശസ്ത്രക്രിയകളില്ലാതെ മെഷീനുകളുടെ സഹായമില്ലാതെ കാത് കേൾക്കാനുള്ള സിദ്ധവൈദ്യ ചികിത്സ നൽകുന്നു. 3 കൊണ്ട് കേൾക്കാത്തവരെ കേൾപ്പിച്ചു വിടുമെന്നാണ് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ നമുക്ക് കൊടുക്കുന്ന എല്ലാ ആഴ്ചയും കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ ചികിത്സ ഒരു ലോഡ്ജിൽ ലഭ്യമല്ല, ബാക്കിയൊക്കെ ചികിത്സകളൊക്കെ ലോഡ്ജിലായ കാലമാണ്. ആശുപത്രികളിൽ നിന്നും ചികിത്സ പോയി ചികിത്സകളൊക്കെ ലോകത്ത് ഈ ലോഡ്ജുകളിൽ വരികയും ഇവ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഏറ്റവും ഗൗരവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന എന്ന് പറയുന്ന മാസികകളിലാണ് വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു ധാർമ്മികത, പരസ്യങ്ങളുടെ ഒരു ധാർമ്മികത പറ്റിയിട്ടുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള ചിന്ത ഇപ്പോൾ വരണം. അതേപോലെ തന്നെ പരസ്യങ്ങളുടെ ഒരു വഞ്ചനയുണ്ട്. നമ്മൾ അതായത് വാർത്തയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാത്ത വിധത്തിൽ ഏറ്റവും അടിയിൽ വളരെ ചെറുതായിട്ട് ADV അഡ്വർടൈസ്മെൻ്റ് എന്ന് ഒരു ചെറു കുറിപ്പോട് കൂടിയിട്ട് സാധാരണ പേജുകളിൽ അതേ ഫോണ്ടുകളിൽ അതേ ലേഔട്ടിൽ അതേപോലെ തന്നെ കൊടുത്തുകൊണ്ട് വാർത്തകൾ കൊടുത്തിട്ട് ആൾക്കാരെ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതി ഈ പത്രങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ശാസ്ത്രീയം എന്ന് പറയുന്ന എല്ലാത്തിനും ഒരു ശാസ്ത്രത്തിൻ്റെ പിന്നെ കുപ്പായി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിൽക്കാൻ പറ്റുമെന്നുള്ള ബോധമുള്ളത് കൊണ്ട് അത് പരസ്യങ്ങളിലായാലും ഒരു കൂട്ടിട്ട് ഒരു ഡോക്ടറുടെ ഒരു സ്റ്റെത്തിട്ട് കൊണ്ട് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ ടോളറും ഷാർപ്പറും ആകാൻ ഈ സാധനം കുടിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആധുനിക വിദ്യാശാസ്ത്രം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡോക്ടറാണെന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് അവർ പറയുന്നത് ശരിയാകാം, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ശരിയാണ് എന്നുള്ള എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഈ ഇത്തരത്തിലുള്ള ഒരു ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വിശ്വാസം, പല വിധത്തിലുള്ള വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഗ്യാസ് ട്രബിളിൻ്റെയൊക്കെ പണ്ട് നമുക്കറിയാം ഗ്യാസിൽ പാചകം, ഗ്യാസ് ആദ്യമായിട്ട് വന്നപ്പോഴുണ്ടായിരുന്ന വലിയൊരു തമാശയായിരുന്നു ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്നത്. ഗ്യാസിൽ പാചകം ചെയ്തിട്ടാണ് ഇപ്പം നമുക്ക് ചിരി വരുമെങ്കിൽ കൂടി അന്ന് അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ സമാനമായ സമാനം, അതായത് രോമമുള്ള കരടിയുടെ കൊണ്ട് കരടി നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ രോമം കൂടുതൽ വരും എന്നുള്ള പോലെയുള്ള സാധനങ്ങൾ, കേരളത്തിൽ ഒരു കോണി ബയോ എന്ന് പറയുന്ന അണ്ടർവെയറുകളുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഒരു 100,000 രൂപയാണ് ആൾക്കാർ അത് കൊണ്ടുപോയത്. ഇതിനൊക്കെ പരസ്യം കൊടുത്തത് നമ്മുടെ മലയാള മാധ്യമങ്ങൾ തന്നെയാണ്. അതേപോലെ പിന്നെ വന്നതാണ് മിഡ് ബ്രെയിൻ ആക്ടിവേഷൻ,
അതേപോലെ മയിലെണ്ണ, അതേപോലെ ഇപ്പോഴും ഏറ്റവും കണ്ണൂർ ജില്ലയിലും കോഴിക്കോടൊക്കെ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്ന മൂത്രചികിത്സ, അതിന് പരസ്യം കൊടുത്തിരിക്കുന്ന മാതൃഭൂമി പോലുള്ള ഒരു വലിയ എന്ന് നമ്മൾ പറയുന്ന ചില മാധ്യമങ്ങളുടെ പിന്തുണയാണ്, അതിലെ പുസ്തകങ്ങളുടെ വിൽപ്പനയാണ് അവരുടെ പ്രധാന ലക്ഷ്യമായിട്ട് കാണുന്നത്. അതേപോലെ തന്നെ ഔഷധ സോപ്പുകൾ, വലം പിരിച്ചെന്ത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. ഇത്തരത്തിലുള്ള നിരവധി സാധനങ്ങളിൽ വളരെ സാധാരണ മനസ്സിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വിഡ്ഢിത്തമാണെന്ന്. പക്ഷേ ഇത് വിഡ്ഢിത്തമാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പരസ്യം കൊടുത്തുകൊണ്ട് റിപ്പീറ്റഡായിട്ട് ഏഷ്യാനെറ്റിലും കൈരളിയിലും ഒക്കെ വലംപിരി ചെന്തിൻ്റെ പരസ്യം എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുക? അവർ വെറുതെ അവരുടെ കയ്യിലെ കാശെടുത്തിട്ട് പരസ്യം കൊടുത്തുകൊണ്ടിരിക്കില്ല, ലക്ഷക്കണക്കിന് ഇത് വിറ്റ് പോകുന്നുണ്ട്. നമ്മൾ കരുതുന്ന അത്ര വലിയ പിന്നെ യുക്തിബോധമൊന്നും കേരളീയ സമൂഹത്തിനില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയത് മുട്ടയാണ്. ഞാൻ കഴിഞ്ഞ കോഴിമുട്ട, നമ്മളെ പ്ലാസ്റ്റിക് മുട്ട എന്ന് പറയുന്ന ഒരു സാധനം, നമ്മളെ നമ്മളീ പറഞ്ഞ 2016 എത്തിയപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തിയ ഒരു സാധനമാണ് ഈ കോഴിമുട്ടയുടെ, ചൈനീസ് മുട്ടയുടെ കാര്യം. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കേരളത്തിൽ എത്ര പേരാണ് അത് വിശ്വസിച്ചത്? കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ അത് ഇങ്ങനെ പ്രൈം ടൈമിൽ വേണുവൊക്കെ ഇങ്ങനെ ചെരിച്ചിരുന്നിട്ട് ചർച്ച ചെയ്യുകയാണ്. ഇടുക്കിയിലുള്ള പിന്നെ ലേഖകൻ മുട്ട പൊട്ടിക്കുന്നതും പ്ലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും കത്തിക്കുന്നതും ഒക്കെ കാണിച്ചുകൊണ്ട് ചിരിക്കുകയല്ല നമുക്ക് ചെയ്യേണ്ടത്, സങ്കടപ്പെടുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കേരള സമൂഹത്തിൻ്റെ എത്തിയിരിക്കുന്ന ഒരു ദുരവസ്ഥ അന്നുണ്ടായിരുന്നു. ഈ പ്രധാനമായിട്ടും ഈ UK ഞാനൊരു ലേഖനമാണ് എഴുതിയിരുന്നത്. അതിന് പിന്നീട് പല വിധത്തിലുള്ള പല നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ടായിരുന്നു. നവമാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ഈ പറഞ്ഞ ഇതിനെ പൊളിച്ചെടുക്കൽ കൊണ്ട് മാത്രമാണ് പിന്നീട് ഈ ഇതിൽ നിന്നൊന്ന് പിന്തിരിഞ്ഞത്. ആദ്യം കാസർഗോഡ് ജില്ലയിൽ വന്നൊരു വാർത്തയാണെങ്കിൽ കൂടി അത് പിന്നെ കേരളത്തിലെ മുഴുവൻ പത്രങ്ങളും ആരും മോശമല്ലാതെ ആ സാധനം കൊണ്ടാടി. പിന്നീട് ദൃശ്യമാധ്യമങ്ങൾ അതിൻ്റെ ലൈവ് ഷോകൾ, അതായത് മുട്ട പിടിച്ചെടുക്കലും കത്തിക്കലും ഒക്കെ കാണിച്ചുകൊണ്ടിരുന്നു. അതിൽ പിന്നീട് ഈ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ തലവനായിട്ടുള്ള മുരളി തുമ്മാർ കൂടി ഒരു പോസ്റ്റ് ഇട്ടു. അതായത് അങ്ങനെയുള്ള ഒരു മുട്ട കിട്ടുമെങ്കിൽ ഞാൻ പ്രതിഫലം തരാം 1000 രൂപ എന്ന് പറഞ്ഞ് ഇട്ടതിനോട് കൂടിയിട്ടാണ് അതൊന്നൊന്ന് അടങ്ങിയത് കുറച്ച്. പിന്നീട് അദ്ദേഹത്തിന് അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ തന്നെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചൊരു സാധനമുണ്ട്. അദ്ദേഹം തന്നെ ഒരു പോസ്റ്റ് അതിനെ കളിയാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം പിറ്റേ ദിവസം ഇട്ടു. എന്താ ഇട്ടെന്ന് വെച്ചാൽ, ഈ വ്യാജമുട്ട എന്ന് പറയുന്നത് വെറുതെ അല്ല, അങ്ങനെയുള്ള പ്ലാസ്റ്റിക് മുട്ടകളുണ്ട്. ഞാൻ വിദേശത്ത് പല രാജ്യങ്ങളിലും സഞ്ചരിച്ചതാണ്, യൂറോപ്പിലൊക്കെ പല സ്ഥലങ്ങളിൽ കുട്ടികൾ ഈ കോഴിമുട്ട അങ്ങനെ തിന്നില്ല, എല്ലാം വെള്ള നിറയായ കൊണ്ട് തിന്നില്ല. അതുകൊണ്ട് അവർ അതിൽ കളർ ചേർക്കും, ഡൈസി ചേർക്കും. ആ ഡൈസി ചേർക്കാൻ വേണ്ടിയിട്ട് അതിന് കോഴിക്ക് ഫാമുകളിൽ ഡൈ കൊടുത്താൽ മതി. അതും ബയോ ഡൈസ് തന്നെ, ബയോ മുട്ട തന്നെ വേണ്ടതുകൊണ്ട് അതുകൊണ്ട് ഓരോ കളറ് കുറച്ച് മഞ്ഞൾ പൊടി അല്ലെങ്കിൽ പിന്നെ കുരുമു, അതേപോലെ എന്താ ചുവപ്പ് കളർ കിട്ട എന്നത്, നമ്മുടെ സാധാരണ പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കോഴി അങ്ങനെ തന്നെ മുട്ടയിടും. പിന്നെ മുട്ടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മുട്ടയിട്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അത് എന്ത് ചെയ്യും, നല്ല ഉറപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില സാധനം കൂടി ഈ ഫീഡിൻ്റെ കൂടെ കൊടുക്കും. അതുകൊണ്ട് എന്നാൽ കോഴി മുകളിൽ നിന്നൊക്കെ ഇട്ട് കഴിഞ്ഞാലോ പൊട്ടില്ല. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം വീഡിയോയിൽ ഈ കോഴിമുട്ട മുകളിലോട്ട് എറിഞ്ഞ് താഴെ വീഴുന്നുണ്ട്, അത് പൊട്ടാതിരിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതൊക്കെ പറഞ്ഞ് വളരെ ശാസ്ത്രീയമായിട്ട് മൂപ്പര് ചിരിക്കാതെയാണ് പറയുന്നത്, അവസാനം പറയുന്നത് ഈ കോഴിമുട്ടയുടെ ഒരു പ്രത്യേകത നമുക്ക് അത് അപ്പോഴും തന്നെ പൊടിച്ച് തിന്നാം. അത് ഇതിൻ്റെ വയറ്റിൽ നിന്ന് തന്നെ വയറിലെ ചൂട് കൊണ്ട്, ആമാശയത്തിൻ്റെ ചൂട് കൊണ്ട് പുഴുങ്ങിയിട്ടാണ് വരുന്നത്. എന്നിട്ട് അദ്ദേഹം അത് പൊട്ടിച്ചിട്ട് അത് തിന്നുന്നതാണ് കാണിക്കുന്നത്. ഇത് സർക്കാസത്തിൻ്റെ അങ്ങേ തലയായിരുന്നു അദ്ദേഹം ഇട്ടത്. പക്ഷേ പിറ്റേ ദിവസം ആ പോസ്റ്റ് ഇട്ടിട്ട് മണിക്കൂറിനുള്ളിൽ ഇത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഷെയർ ചെയ്യപ്പെട്ടു. എന്ത്, ശരിക്കും അങ്ങനെ മുട്ടയുണ്ട് എന്ന് മുരളി വരെ പറഞ്ഞിരിക്കുന്ന, വിദേശത്തൊക്കെ അങ്ങനെയുണ്ട്. നമ്മുടെ ഒരു ഒരു അദ്ദേഹം അത് പിന്നെ പിൻവലിക്കേണ്ടി വന്നു. അതായത് തമാശ പോലും പറയാൻ പറ്റാതെ അത്ര ഭീകരമായിരിക്കുന്നു നമ്മുടെ ഒരവസ്ഥ. ഇത് ഈ പറഞ്ഞ സെൻസേഷണലിസത്തിന് കൊണ്ട് മാത്രമൊന്നുമല്ല, നമ്മുടെ വിഡ്ഢിത്തവും വിവരക്കേടും ഒക്കെ കുറഞ്ഞ് കുറച്ച് കാര്യം തന്നെയാണ്. ഈ പത്രങ്ങളൊക്കെ സെൻസേഷനിസത്തിൻ്റെ കൂടെ പോയിട്ട് ഈ മറിയാമ്മ കൊലക്കേസൊക്കെ അന്ന് പത്രത്തിൻ്റെ സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് 1956 65 അങ്ങനെ അടിച്ചു വിട്ടിരുന്നു. അതിന് ശേഷം നമുക്കറിയാം ഓരോ ഘട്ടത്തുമ്പോൾ ഈ പത്രങ്ങൾ ചെയ്യുന്ന എന്താ, അവർക്ക് എന്തെങ്കിലും ആൾക്കാർക്ക് കൗതുകം ഉണ്ടാകുന്ന ഒരു വാർത്തകൾ കൊടുക്കണം. അത് മറിയൻ റഷീദയുടെ കേസാണ്. അന്ന് എല്ലാവർക്കും അറിയാം മറിയൻ റഷീദ വെറും ചാരക്കേസല്ല, ഒരു വളരെ ചെറിയ ഒരു സ്ത്രീയായിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണെന്ന്
ഒരു സാധാരണ കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ നമുക്കറിയാം അത് കൊണ്ടാടി കൊണ്ടാടി പോയി. രാമർ പെട്രോളിൻ്റെ കാര്യം 1996 നമുക്കറിയാം, കേരളത്തിലെ പത്രങ്ങളൊക്കെ സപ്ലിമെൻറ്റുകൾ ഇറക്കിയിരുന്നു. അതായത് പച്ചില പെട്രോൾ എന്ന് പറയുന്ന രാമർ ഭയങ്കര ലോകം മാറി മറിയാൻ പോവുകയാണ്, ഇനി കേരളത്തിലോ ഇന്ത്യയിലോ ഇനി ഇന്ധനക്ഷാമമില്ല, അദ്ദേഹം വളരെ എളുപ്പത്തിൽ നമുക്ക് പിന്നെ പെട്രോൾ ഉണ്ടാക്കാൻ പോവുകയാണ്, ഇനി സൗദിയിൽ നിന്നും നമുക്ക് ഇറാനിൽ നിന്നൊന്നും പെട്രോളൊന്നും വേണ്ട എന്നുള്ള ഈ കേരളത്തിലെ എല്ലാ പത്രങ്ങളും എഴുതിയതാണ്. പക്ഷേ ആകെ ഹിന്ദു പോലെയുള്ള ചില പത്രങ്ങൾ മാത്രമാണ് ആ വാർത്ത കൊടുക്കാതിരുന്നത്. പിന്നീട് നമുക്കറിയാം ആ സാധനത്തിൻ്റെ അയാൾ ഇപ്പോൾ ഈ മുട്ട കേസ് ഉണ്ടാകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ എതിരെയുള്ള കേസും അയാൾ ജയിലിലേക്കും പോയത്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. അതെ, അതുവരെ അയാൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ പച്ചില പെട്രോൾ നിർമ്മിക്കാനുള്ള പ്ലാന്റൊക്കെ തമിഴ്നാട്ടിൽ തുടങ്ങുന്ന ഘട്ടം വരെ എത്തി. സത്യത്തിൽ അന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു IIT ശാസ്ത്രജ്ഞന്മാർ പോയപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളമൊക്കെ ഇട്ട് അയാളുടെ കയ്യിലുള്ള പച്ച ഇലകൾ അതിൻ്റെ അകത്ത് ഇട്ട് ഇളക്കി ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിൻ്റെ അകത്ത് പെട്രോൾ പൊന്തി വന്നു. അത്ഭുതം തന്നെയാണ്. പക്ഷേ ഉടനെ തന്നെ IIT ശാസ്ത്രജ്ഞന്മാർ എന്ത് ചെയ്തു, അയാളുടെ കയ്യിൽ നിന്ന് ഇളക്കുന്ന വടി ഇങ്ങ് വാങ്ങി. ഇളക്കുന്ന വടി ഒരു ലോഹദണ്ഡായിരുന്നു, അതിൻ്റെ തലക്ക് അയാൾ EM വെച്ചിട്ട് അടച്ചിരുന്നു, അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പെട്രോൾ നിറച്ചിട്ടായിരുന്നു ഇളക്കുക. ചൂടാകുമ്പോൾ ഈ EM അലിഞ്ഞു പോകും, പെട്രോൾ മുഴുവൻ അതിലേക്ക് വരും വളരെ എളുപ്പത്തിൽ. അതുകൂടാതെ ഈ ലെഡ് അല്ലാതെ തന്നെ പെട്രോൾ ചേർക്കുക, ആ പെട്രോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ലെഡ് ഉണ്ട്. നമ്മുടെ ഇന്ധന ക്ഷമതയും മറ്റേ അതേപോലെ എഞ്ചിൻ്റെ പ്രത്യേകതകൾക്കൊക്കെ വേണ്ടിയിട്ട് എക്സ്ട്രാ ചേർക്കുന്ന ഒരു സാധനമാണ്. ആ സാധനം കൂടി അതിൽ കണ്ടതോടുകൂടി എല്ലാവർക്കും കാര്യം മനസ്സിലായി. പക്ഷേ മാധ്യമങ്ങൾ പിന്നെയും വിട്ടില്ല, ഞങ്ങൾ പിടിച്ച മുയലിന് 2-3 കൊമ്പുണ്ട് എന്നുള്ള ഉറച്ച് നിന്നിട്ട് ഇത്രയും കാലം വരെ രാമർ പെട്രോളിനെ കൊണ്ടു നടന്ന ആൾക്കാർ. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഈ പെപ്സിയിലൊക്കെയുള്ള കീടനാശിനിനെ പറ്റിയിട്ട് പറയുമ്പോൾ, പെപ്സിയുടെ കാര്യമൊക്കെ വിടുക, അതിൻ്റെ ഗുണമോ ഗണമോ ഒക്കെയല്ല ഞാൻ പറഞ്ഞത്. പെപ്സിയിൽ കീടനാശിനി അവർ കൊണ്ട് ചേർത്തൊന്നുമല്ല, ഇത് വാർത്തകളിൽ മുഴുവൻ ഉണ്ടായിരുന്ന എന്താ, പെപ്സിയിൽ അവർ കീടനാശിനിയും കൂടി ചേർത്തിട്ടാണ് കൊടുക്കുന്നതെന്ന്. എന്താ അത്ര പൊട്ടന്മാരാണ്, ഈ പെപ്സിയിൽ അവർക്ക് കീടനാശിനിയും കൂടി. അവിടെ കിട്ടുന്ന വെള്ളത്തിലുണ്ടായിരുന്ന എല്ലാ തരത്തിലും, എവിടുത്തെ വെള്ളം എടുത്തു കഴിഞ്ഞാലും കേരളത്തിലെ എവിടെയുള്ള വെള്ളം എടുത്തു കഴിഞ്ഞാലും ചെറിയ അളവിൽ PPM കീടനാശിനികൾ ഉണ്ടാകാം. അത്തരത്തിലുള്ള ഒരു കീടനാശിനിൻ്റെ അളവിനെ ഒരു പ്രത്യേക ലക്ഷ്യത്തോട് കൂടിയിട്ട് ഉടനെ തന്നെ ആഗോള കുത്തക പിന്നെ ഒക്കെ ആയിട്ട് അങ്ങോട്ട് വരും എന്നുള്ളതുകൊണ്ട് തന്നെ ആ വാർത്തയിൽ ഇങ്ങനെ തന്നെ ഉറച്ചങ്ങ് നിൽക്കുകയാണ്. കേൾക്കുമ്പോഴൊക്കെ നമ്മളിപ്പം വിചാരിക്കുക എന്താ, പെപ്സിയിൽ അവർ പ്രത്യേകമായിട്ട് പെപ്സിക്കാർ ഇന്ത്യക്കാരെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് കുറച്ച് കീടനാശിനിയും കൂടി ഒഴിച്ചിട്ടാണ് വിൽക്കുന്നതെന്ന്. അതേപോലെ തന്നെ സർജറിയെ പറ്റിയിട്ട് നമുക്കറിയാം, ഇപ്പം നേരത്തെ സാറൊക്കെ കാണിച്ച പോലെ നമുക്കൊന്നും പരിചയമില്ല സർജറി റൂമിൻ്റെ അകവശം എങ്ങനെയാണെന്ന്, നമുക്ക് പുറമെ മാത്രമേ അറിയുന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കുറേ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ചില സന്നിഗ്ധതകളുണ്ട് സർജറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ബേസിക്കായിട്ടുള്ള മെഡിക്കൽ വിദ്യാഭ്യാസം നമ്മുടെ എല്ലാവർക്കും ഇല്ലാതെ കുറേ പ്രശ്നങ്ങളുണ്ട്. പല ആശുപത്രികളും അടിച്ചു പൊളിക്കുന്നത് ഗർഭിണി മരിച്ചു അല്ലെങ്കിൽ കുട്ടി മരിച്ചു എന്ന് പറയുന്നതിൽ ചില കാര്യങ്ങളിൽ വളരെ അപൂർവം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പാലും പാല് വിഷമാണെങ്കിൽ വെണ്ണയും വിഷമാവെന്ന് പറഞ്ഞ പോലെ ചില ഡോക്ടർമാരുണ്ട്, എങ്കിലും 99% ഡോക്ടർമാരും തങ്ങളുടെ കിട്ടേണ്ട കാശ് കളയാൻ വേണ്ടി നിൽക്കില്ല. അവരൊരു രോഗി മരിക്കണമെന്ന് ആഗ്രഹിക്കില്ല, ഒരിക്കലും അശ്രദ്ധയോടെ ചെയ്യില്ല. അവരുടെ കഴിവിൻ്റെ കുറവുണ്ടാകാം, അതേപോലെ ചിലപ്പം ചില അവിചാരിതമായുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ ഉണ്ടായത് കൂടാതെ മെഡിക്കൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആധുനിക വൈദ്യശാസ്ത്രം അങ്ങ് പരമോന്നതയിൽ എത്തിയിട്ടൊന്നുമില്ല, പല കോംപ്ലിക്കേഷൻസും ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാതെ, നമുക്കറിയാം നില തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരുന്ന ഡോക്ടർമാരെ ആക്രമിച്ച് അവരുടെ വീട്, അത് പിന്നെ ഒരു ഉത്സവം പോലെയാണ് മാധ്യമങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തരം ഭീകരതയുടെ ഒരു ഭാഗമായിട്ടാണ് അത് ഉണ്ടായിട്ടുള്ളത്. അത് അത്തരത്തിലുള്ള ഒരു സാധനത്തിനെ നമുക്ക് നിയന്ത്രിക്കേണ്ടെങ്കിലും വേണം ശാസ്ത്രബോധം. എന്താണ് സംഭവിക്കുക, ഇപ്പോൾ അമ്നിയോട്ടിക് എംബോളിസം എന്ന് പറയുന്ന സാധനം, അത്തരത്തിലുള്ളൊരു സാധ്യത കുഞ്ഞ് അല്ലെ അമ്മയോ മരിച്ചു പോകാനുള്ള സാധ്യതകൾ എങ്ങനെയുണ്ട് എന്നുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ സാധാരണക്കാരിലും ഒരു മിനിമം അറിവുണ്ടാക്കണം. അതിനൊക്കെ സഹായിക്കേണ്ടത് ഇവരായിരുന്നു. അതേപോലെ തന്നെയാണ് പ്ലാസ്റ്റിക് അരിയുടെ ഒരു കാര്യം. നമുക്കറിയാം ഒരു കാലത്ത് ഭയങ്കരമായിട്ട് വ്യാപകമായിട്ട് നമ്മുടെ ഇടയിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് അരി, ഇവിടെ കണ്ണൂർ ജില്ലയിലൊക്കെ എല്ലാ കഞ്ഞിക്കലത്തുനിന്നും അപ്പോൾ പ്ലാസ്റ്റിക് ആയിരുന്നു, ഉണക്കലും കത്തിക്കലും ആയിരുന്നു ഒരു കാലത്ത് മാതൃഭൂമി പത്രത്തിൽ മുഴുവൻ. അപ്പോൾ പ്ലാസ്റ്റിക് അരി എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ഇപ്പം എല്ലാവർക്കും പരാതിയൊക്കെ വിട്ടു ആ ഒരു കഴിഞ്ഞ ഉടനെ തന്നെ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ കീമോഫോബിയ നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ ഭയമാണ്. ഇതിൽ അതേപോലെ തന്നെ മോഡേൺ മെഡിസിനെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത്, ഈ ശ്രീനിവാസൻ്റെ തമാശകൾ പോലെ തന്നെ. ഇനി നമുക്കറിയാം ശ്രീനിവാസൻ പറഞ്ഞ എത്രമാത്രം ചിന്താശക്തി ഇല്ലാതെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു അദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഒന്നൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടത്തിലുള്ള മുഴുവൻ മരുന്നും അറബിക്കടലിൽ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരുമെന്നുള്ള രീതിയിൽ വളരെ ലാഘവത്തോടുകൂടി അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരുണ്ടാവുകയും അതിനെ മാധ്യമങ്ങൾ വല്ലാതെ പൊലിപ്പിച്ചുകൊണ്ട് വരികയും ചെയ്യുമ്പോഴുണ്ടാകുന്നത് ഈ അതായിട്ടുള്ള സ്യൂഡോ സയൻസുകളുടെ വലിയ കടന്നുകയറ്റത്തിന് അല്ലെങ്കിൽ വളർച്ചയ്ക്ക് പരോക്ഷമായിട്ട് മാധ്യമങ്ങൾ താങ്ങുന്നു എന്നുള്ളതാണ് ഒരവസ്ഥ വരുന്നത്.
അതേപോലെ ഇതേപോലത്തെ ഹോക്സുകൾ നമുക്കറിയാം, ചിലപ്പം നമ്മളെ തിരുത്താൻ വേണ്ടിയിട്ട് തന്നെ ഇത്തരത്തിലുള്ള ഹോക്സുകൾ വരും പരോപകാര കിംവദന്തി. ഈ പറഞ്ഞ 1983 ഉണ്ടായിരുന്നതാണ് ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് പരോപകാര കിംവദന്തി. അതായത് ഈ നമ്മളെ ജലം വെള്ളത്തിന് H2O ഒന്ന് മാറ്റിയിട്ട് ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് അത് കുടിച്ചു കഴിഞ്ഞാൽ, കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ ചത്തവും അതിൻ്റെ ആവി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളിയിട്ട് ഭയങ്കരമായിട്ടുള്ള പൊള്ളൽ വരും. അങ്ങനെ പലതരത്തിൽ ഈ സാധനമാണ് പിന്നെ എന്ത് പലതിനും ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. പക്ഷെ കേൾക്കുമ്പോഴെന്താണെന്ന് തോന്നുക, നമുക്ക് ഇതെന്തോ മാരകമായിട്ടുള്ള രാസവസ്തു. ഇതിൻ്റെ ഒരു ബദലുകളാണ് ഈ ഇത്തരത്തിലുള്ള ഇത്. ഒരു കുട്ടികൾ പിന്നീട് അത് ഉപയോഗിച്ചിരുന്ന ആൾക്കാരിൽ അവിടുത്തെ പൈപ്പ് ലൈനിൽ ഈ ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് കൊടുത്ത ഒരു സാധനത്തിന് ജനങ്ങളുടെ പ്രതികരണങ്ങൾ അറിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര ബേജാറിലായിരുന്നു. ഇത്തരത്തിലെ എന്തെങ്കിലും ഒരു സാധനത്തെ പറ്റിയിട്ട് ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വിശ്വസിക്കുന്നത് എന്തായാലും ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് എന്ന് 10-ാം ക്ലാസ് പഠിച്ച എല്ലാ കുട്ടിക്കും അറിയാം, നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഒരു മിനിറ്റ് പോലും ആലോചിക്കാതെ അതങ്ങോട്ട് നമ്മൾ അത് മാരക വിഷം തന്നെയാണ് എന്ന് തീരുമാനിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ തുടങ്ങി. അതേപോലെ ഇതിലൊരു ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഞാൻ, നമ്മുടെ സമയം വളരെ കുറവാണ്, ഞാൻ അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ പറഞ്ഞത്. ഈ ഇതിലെ ഒരു നമ്മൾ ശാസ്ത്രം എന്ന് പറയുന്ന സാധനം എന്തായാലും പുരോഗമന ശാസ്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ മോഡേൺ സയൻസ് എന്ന് പറയുന്ന ഒരു 150 പഴക്കം മാത്രമുള്ള ഒരു സാധനമാണ്. ഇതിനെ കൊണ്ടു നടക്കേണ്ടവർ ആരാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതിനെ പ്രചാരം കൊടുക്കേണ്ട ആരാണ് എന്നുള്ളത് നമ്മുടെ ഒക്കെയുള്ള എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും ഈ പറഞ്ഞ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന വിശ്വസനീയത എന്ന് പറയുന്നത് അവർ ഉപയോഗിച്ചിട്ട് നേരെ തിരിച്ചിട്ടായി പോയെന്നുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്. രണ്ടാമത്തേതുള്ളത് അധ്യാപകരെ പറ്റിയിട്ടാണ് എനിക്ക്. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഒരു ഈ മനോനില ട്രെൻഡ് ഒരു സെറ്റ് ചെയ്യുന്നതിൽ അധ്യാപകർക്ക് വലിയൊരു പങ്കുണ്ട്. പ്രധാന പ്രശ്നം അധ്യാപകർ എല്ലാവരും, പല അധ്യാപകരും, സയൻസ് അധ്യാപകർ പോലും അവരുടെ മതവിശ്വാസങ്ങളിൽ നിന്നും ഒട്ടും മാറിയിട്ടല്ല, വളരെ വളരെ കുറച്ച്. ഈ പഠിപ്പിക്കുന്നതൊക്കെ വേറെയും സയൻസ് വേറെയാണ് അവർക്ക്. അവരുടെ പഠിപ്പിക്കുന്ന ഒന്നും അവർ എങ്ങനെയായാലും നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസം തന്നെയാണ് കുട്ടികളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ എന്ത് പാഠപുസ്തകം പഠിപ്പിച്ചാലും പരിണാമ സിദ്ധാന്തം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവസാനത്തെ ഒരു വാക്കുണ്ട്, അതിലെന്താവും, ഇതെല്ലാം ഇങ്ങനെ നിങ്ങൾ പാഠപുസ്തകം പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ശരിക്കും അതൊന്നും അല്ല ഉണ്ടായേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ മുഴുവൻ നമ്മളീ പഠിപ്പിച്ച മുഴുവൻ പോയി. ഈ പറഞ്ഞ നമ്മളെ ഒരു റാഷണൽ തിങ്കിങ്ങിന് വേണ്ട അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയൊരു തകർച്ച ആണ് മാധ്യമരംഗത്ത് വന്നത്. ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളൊക്കെ തന്നെയാണ് മാധ്യമരംഗത്തുള്ളത്, ബാക്കി അവരൊക്കെ തന്നെയാണ് പൊതുസമൂഹത്തിലുള്ളത്. നമ്മുടെ ഈ പറഞ്ഞ ശാസ്ത്ര വിദ്യാഭ്യാസം വളരെ പ്രൈമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമ്മളിപ്പോഴും കാണിക്കുന്ന ഒരു അലംഭാവമുണ്ട്. അത് ഗവൺമെൻറ് തലത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന അവരുടെ രാഷ്ട്രീയ വോട്ട് ബാങ്കുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ. സയൻസ് ഒന്നേ ഉള്ളൂ, മതത്തിനു വേണ്ടിയിട്ട് ഈ സാധനത്തിന് വെള്ളം ചേർക്കാനൊന്നും പറ്റില്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ രാഷ്ട്രീയ രംഗത്തുള്ളവരെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ കാര്യം ഇനിയും കൂടിക്കൊണ്ടിരിക്കും. ഈ പറഞ്ഞ സഞ്ജയൻ്റെ പരസ്യത്തിന് ഇനിയും 80 കഴിഞ്ഞ് കഴിഞ്ഞാലും കേരളത്തിൽ ഇതിൻ്റെ വേറൊരു പരസ്യം വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇത് ഒരു രണ്ട് കാര്യങ്ങളിലാണ് എൻ്റെ ഒരു പരാതിയുള്ളത്. നമ്മൾ അതിൽ നമ്മൾ പൂർണ്ണ ഉത്തരവാദികളാണ്, നമുക്ക് ചെയ്യേണ്ട സാധനങ്ങൾ അത്തരത്തിൽ. അപ്പോൾ ഇനി സ്കൂളുകൾ വിട്ടുവരക്ക് ഇത്തരത്തിലുള്ള ഏറ്റവും ബേസിക്കായിട്ടുള്ള ശാസ്ത്ര അറിവുകൾ കൊടുക്കാനുള്ള ഏത് അവസരവും ഉപയോഗിക്കുക. പരമാനൊക്കെ പണ്ടിറക്കിയ പോലത്തുള്ള വളരെ ലളിതമായിട്ടുള്ള ശാസ്ത്രം പഠിപ്പിക്കാനുള്ള ഒരു സാധ്യതകൾ ഉപയോഗിക്കുക. അത്തരത്തിൽ എഴുതാനുള്ള എല്ലാവർക്കും ഇപ്പം സയൻസ് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റണമെന്നില്ല, സയൻസ് നന്നായിട്ട് അറിയുന്നവർക്ക് പറഞ്ഞിട്ട് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവരുടെ അത്തരത്തിലുള്ള ആളെ കണ്ടെത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ലളിതമായിട്ട് സയൻസ്, ബേസിക് സയൻസ് പഠിപ്പിക്കാനുള്ള ആൾക്കാരിൽ എത്തിക്കാനുള്ള, എഴുതാനുള്ള, അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ശ്രമങ്ങൾ വരണം. അതേപോലെ തന്നെ പരിഷത്തായാലും യുക്തിവാദികളായാലും അതേപോലെ പുരോഗമന ആശയക്കാരൊക്കെ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ ഒരു ഒറ്റ ചിന്താഗതിയിലേക്ക് വരണം. അതേപോലെ തന്നെ നമുക്കറിയാം നിലവിൽ ഇഷ്ടം പോലെ സൈറ്റുകളും ഒക്കെ ഉണ്ടെങ്കിലും സയൻസ് ബേസിക്കായിട്ട് ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ അവിടെ ഇവിടെയും ചർച്ച ചെയ്ത് പോകുന്നതിന് പകരം ഒരാൾക്ക് റെഫറൻസ് ചെയ്യാനും വീണ്ടും നോക്കാനും വേഗത്തിൽ വായിച്ച് മനസ്സിലാക്കാനും പറ്റുന്ന വിധത്തിൽ ഏറ്റവും പെട്ടെന്ന് ലഭ്യമാകുന്ന വിധത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ അതേപോലെ ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങൾ ഒക്കെ വരണം. ലൂക്ക പോലെയുള്ള ഒരു ശ്രമങ്ങൾ പരിഷത്ത് 1-2 ശ്രമിക്കുന്നുണ്ട് പരമാവധി അതിൻ്റെ അകത്ത്, എങ്കിലും അതിൻ്റെ റീഡർഷിപ്പ് കൂട്ടുക. അതേപോലെ തന്നെ സമാന ചിന്താഗതികളെ എല്ലാവരും, ഞാൻ പറയുന്നത് യുക്തി അങ്ങനെ പ്രത്യേകിച്ചിട്ടില്ല, ഒരേ ചിന്ത തന്നെ എല്ലാവർക്കും ഉള്ളത്, അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ശാസ്ത്ര പ്രചാരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ കാര്യമായിട്ട് പരിഗണിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചതിനുള്ള വലിയ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ശാസ്ത്രത്തിലേക്ക്
എങ്കിലും പരിഷത്ത് ചില നിലപാടുകളിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് എടുത്തില്ല എന്നുള്ള പരാതിയാണെന്ന് തോന്നുന്നു. ഞാൻ പരിഷത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള മറുപടി പറയേണ്ട ആളല്ല. പരിഷത്തിൻ്റെ ശാസ്ത്ര കേരളം അതിൽ 10-12 വർഷമായിട്ട് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അതിൻ്റെ പത്രാധി സമിതിയിലുണ്ട്. ലൂക്ക എന്ന് പറയുന്ന ലാസ്റ്റ് യൂണിവേഴ്സൽ കോമൺ ആൻസെസ്റ്റർ എന്ന് പറയുന്ന ഓൺലൈൻ മാഗസിൻ ഉണ്ട്, അതിൽ പ്രവർത്തിക്കുന്നു. പരിഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അത്രയാണ് എൻ്റെ പ്രധാന സ്ഥാനം. അതെ, സാറ് പറഞ്ഞതിനോട് എനിക്ക് 100% യോജിക്കാൻ പറ്റില്ല. കുറേ കാര്യത്തിൽ സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ പരിഷത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങളിൽ പരിഷത്തിൻ്റെ പരിമിതികളുണ്ട്, ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. പരിഷത്തിന് പരിമിതികളുണ്ട്, രാഷ്ട്രീയ പരിമിതികളല്ല. അതിൻ്റെ അംഗസംഖ്യ അതേപോലത്തെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിൽ പരിഷത്തിൻ്റെ എല്ലാ ഈ പറഞ്ഞ സാറ് പറഞ്ഞ ഒരുവിധ എല്ലാ വിഷയങ്ങളിലെയും ശാസ്ത്ര കേരളമായാലും ശാസ്ത്രഗതിയിലായാലും നിരവധി തവണ, ഇപ്പോൾ മൊബൈൽ ടവറിൻ്റെയൊക്കെ നിരവധി തവണ അതിൽ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. മൊബൈൽ ടവറിന് റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭീതി, രണ്ട് റേഡിയേഷനെയും തിരിച്ചറിയാത്ത വിധത്തിലുള്ള ഉണ്ടാക്കുന്ന ഒരു ഭീതിയെ പറ്റിയിട്ട് കൃത്യമായിട്ട് പല പ്രാവശ്യം വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അത് അത്തരത്തിലുള്ള എനിക്ക് സാറിനോട് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ, ഹോമിയോപ്പതിയെ പറ്റിയിട്ട്. ഹോമിയോപ്പതിയെ പറ്റിയിട്ട് മനോജ് കോമത്ത് ശാസ്ത്രഗതിയിൽ എഴുതിയ ഒരു ലേഖനം, ആ ലേഖനമാണ് കേരളത്തിൽ ആദ്യമായിട്ട് അത്തരത്തിലുള്ള ഹോമിയോപ്പതിയുടെ ഒരു കുറേ വർഷം മുമ്പാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഏറ്റവും വളരെ രൂക്ഷമായിട്ട് തന്നെ ഹോമിയോപ്പതിയെ അദ്ദേഹം പൊളിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അന്ന് RVG സാറായിരുന്നു അതിൻ്റെ പത്രാധിപർ. ഇത് പരിഷത്തിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ഹോമിയോക്കാരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഹോമിയോ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്. അത്തരത്തിലുള്ള ഒരു സാധനത്തിൽ ഈ ലേഖനം, അതായത് പരിഷത്തിൻ്റെ അതിനെ പറ്റിയിട്ടുള്ള തുടർ ചർച്ചകൾ വേണമെന്നുള്ള ഒരു ഇതോടുകൂടിയിട്ടാണ് ആ ലേഖനം അവസാനിച്ചത്. എങ്കിലും പരിഷത്തിൽ പറഞ്ഞ പരിഷത്തിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ കൂടി കഴിവിൻ്റെ പരമാവധി ഇത്തരത്തിലുള്ള അശാസ്ത്രീയതകളെ പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ രംഗത്തായാലും അല്ലാതെയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ സാറ് പറഞ്ഞ പൊളിറ്റിക്സിനെ പറ്റിയിട്ട് കൃത്യമായിട്ടും അത് യോജിക്കുന്നു. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, അവരൊക്കെ ഇറക്കിയിരിക്കുന്ന മാധ്യമങ്ങൾ അവരുടെ ഒരു ജിഹ്വയായിട്ടാണ് ഈ ഇടതുപക്ഷ മാധ്യമങ്ങൾ വരുന്നത്. പത്രമാധ്യമമായാലും വിഷ്വൽ മീഡിയയിലായാലും വന്നത് അത് എവിടെ എത്തി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇപ്പോഴത്തെ ഘട്ടം എവിടെയാണെന്ന്, ഏത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ലാഭക്കൊതിയോടുകൂടി ചെയ്യുന്നതിൻ്റെ അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് പോകുന്നത്. ഓൺലൈൻ ഒക്കെ
നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. വളരെ മോശമായിട്ടുള്ളൊരു രീതിയിലേക്ക് അവർ പോകുന്നുണ്ട്. മതത്തിൻ്റെ പ്രഹരശേഷിയാണോ ശാസ്ത്ര അഭിരുചി പൊതുബോധമാകാത്തതിൻ്റെ കാരണം? എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഭക്ഷ്യത്തിൻ്റെ ഒന്നുമല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള മതത്തിൻ്റെ ശക്തി കുറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴാരും എൻ്റെ ഒരു നിഗമനത്തിൽ വളരെ കുറച്ച് ആൾക്കാർ കഴിഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം അവിടെ കല്ലൊക്കെയാണ് ഉള്ളതെന്ന്. അത്ര വലിയ വിശ്വാസമൊന്നുമില്ല ആൾക്കാർക്ക്. വിശ്വാസത്തിൻ്റെ അളവിൽ എനിക്ക് കുറവായിട്ടാണ് തോന്നുന്നത്. ഒരു ചില പ്രകടനപരതകളിലപ്പുറം മതവിശ്വാസം എന്ന് പറയുന്ന സാധനം ശാസ്ത്രബോധത്തോടു കൂടി കുറഞ്ഞതായിട്ടാണ് എൻ്റെ നിരീക്ഷണം മാത്രമാണ് നിങ്ങൾക്ക് വിയോജിപ്പുകൾ ഉണ്ടാകാം എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൾക്കാർ ഈ പ്രകടനപരതയും അതേപോലത്തെ സാധനങ്ങളും കൂടിയെങ്കിൽ കൂടി ദൈവം എന്ന് പറയുന്ന ഒരു വിശ്വാസത്തെ, അതിൻ്റെ മുകളിലുള്ള വലിയ വിശ്വാസത്തെ ഇപ്പോൾ ആൾക്കാർ, അതുകൊണ്ടാണ് ഈ പറഞ്ഞ പരസ്യത്തിലൊക്കെ കാണുന്നത് ഓർത്തോ ഹെർബാണ് എൻ്റെ മുട്ടുവേദന മാറ്റിയത് അയ്യപ്പനല്ല എന്നുള്ള പറയാനുള്ള ഒരു രീതി. അയ്യപ്പനോട് പ്രാർത്ഥിച്ചാലൊന്നും മുട്ടുവേദന മാറില്ല എന്നുള്ള ഒരു ധാരണയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ഗ്രൂപ്പുകൾ വളരെ കൃത്യമായിട്ട് ചെറുപ്പത്തിൽ അവരുടെ എല്ലാം തലച്ചോറിനെ അങ്ങോട്ട് മാറ്റിമറിച്ച് ചില ഗ്രൂപ്പുകൾ ഒഴിച്ചിട്ട് പൊതുവെ മതവിശ്വാസം എല്ലാ സമൂഹങ്ങളിലും, മതവിശ്വാസം എന്ന് പറയുന്ന പണ്ടത്തെ പറഞ്ഞ ബ്ലൈൻഡായിട്ടുള്ള വിശ്വാസം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിശ്വാസപരമായിട്ടുള്ള ആചരണങ്ങൾ കൂടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ കേരളത്തിലിപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ പരിണാമ സിദ്ധാന്തം പറ്റിയിട്ട് പറയുകയാണെങ്കിൽ കൂടി പരിണാമം എന്ന് പറയുന്ന ഒരു ഫാക്റ്റാണെന്ന് അംഗീകരിക്കാതെ ആൾക്കും ഇല്ല. പക്ഷേ എങ്കിലും മതം എന്ന് പറയുന്ന സാധനത്തിൻ്റെ കെട്ടുന്ന് വിടാനും പറ്റുന്നില്ല. ഒരു സാധാരണ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുമ്പോഴുണ്ടായിരുന്ന മതം വീണ്ടും അതിന് മുമ്പിലെങ്കിലും ചുറ്റുവട്ടം നിൽക്കുമെങ്കിലും കുട്ടികൾക്കും അറിയാം ഈ സാധനം ഒന്നും ഇനി പറയുന്നൊന്നും ശരിയല്ല. അതുകൊണ്ട് മതത്തിൻ്റെ ഒരു രൂക്ഷതയാണ് എന്ന് എനിക്ക് സംശയമുണ്ട്. ആ മതത്തിൻ്റെ രൂക്ഷതയും അതിലംഘിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പറഞ്ഞ പൊതു ഇടതുപക്ഷ അല്ലെങ്കിൽ പുരോഗമന ആശയങ്ങൾ അതേപോലെ മാധ്യമങ്ങൾ ഒക്കെ പറ്റുമെന്നാണ് എൻ്റെ ഇപ്പോഴുള്ള വിശ്വാസം.